കാഴ്ചയില്ലാത്തവർ മാത്രം താമസിക്കുന്ന ഒരു വീട്ടിലേക്കുള്ള ഇടവഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ വഴിയെ അവർ എങ്ങനെയാവും യാത്ര ചെയ്യുക എന്ന് ചിന്തിക്കുന്നത് ശരിയാണോ? കാഴ്ചയില്ലെങ്കിൽ നമ്മൾ എങ്ങനെയാവും ഇതുവഴി പോവുക എന്ന് സങ്കല്പിച്ച് കണ്ണടച്ച് യാത്ര ചെയ്യണം. അപ്പോഴറിയാം കാഴ്ചയില്ലാത്തവരുടെ ഇരുട്ടിന് എന്തൊരു ഇരുട്ടാണെന്ന്. എറണാകുളം ജില്ലയിലെ കോതമംഗലത്തെ ഈ വീട്ടിലുണ്ട് കണ്ണിൽ ഇരുട്ട് കട്ടപിടിച്ച ഒരു ഗൃഹനാഥനും ജന്മനാ അന്ധയായ ഭാര്യയും കാഴ്ചയുണ്ടെങ്കിലും ബുദ്ധിമാന്ദ്യമുള്ള 17-കാരിയായ മകളും. എനിക്ക് കഫം ചെക്ക് ചെയ്യണം. ഗൃഹനാഥന്റെ പേര് മോഹനൻ, വയസ്സ് 50. കാഴ്ചയുള്ള നമ്മൾക്ക് കണ്ടാൽ അത്ര സുഖമില്ലാത്ത അടർന്നു പിളർന്ന് ഉണങ്ങിയ മുഖം. 1984 28 വർഷം മുമ്പ് ഈ മുഖം ഇങ്ങനെയായിരുന്നില്ല. എണ്ണക്കറുപ്പുള്ള ചുരുളൻ മുടികളുള്ള തിളങ്ങുന്ന കണ്ണുകളുള്ള ഒരു യുവാവിൻ്റെ മുഖമായിരുന്നു അന്ന്. പുസ്തകങ്ങളോടുള്ള സ്നേഹം കൊണ്ട് താൻ സ്ഥിരമായി വായിച്ചിരുന്ന വായനശാലയിൽ മോഹനൻ ലൈബ്രറിയനായി. ഗ്രാൻഡായി വല്ലപ്പോഴും കിട്ടുന്ന തുക കൊണ്ട് ചായക്കാശും ഊണുകാശും കിട്ടി. പക്ഷേ രാഷ്ട്രീയ ലക്ഷ്യത്തിനായി ലൈബ്രറിയുടെ ഭരണം പിടിച്ചടക്കാൻ കേരള കോൺഗ്രസ്സുകാരായ ചിലർ നടത്തിയ ആക്രമണ പദ്ധതികളുടെ ഇരയായി താൻ മാറുന്നത് അറിയാതെ ഈ മനുഷ്യൻ ലൈബ്രറിയന്റെ കടമകൾ നിറവേറ്റിക്കൊണ്ടിരുന്നു. ഏയ്, ഇതങ്ങനെ വിശദീകരിച്ച് പറയേണ്ടതൊന്നുമില്ല. ലൈബ്രറി പിടിച്ചടക്കാൻ 1984 രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഗുണ്ടകൾ അന്ന് മോഹനന്റെ മുഖത്ത് ആസിഡൊഴിച്ചു. വളരെ നിസ്സാരം, സാക്ഷരതയുടെ സമ്പൂർണ്ണ കേരളത്തിൽ ഒരു ലൈബ്രറിയനെ ആസിഡൊഴിച്ച് അന്ധനാക്കാൻ കഴിയുമെന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർ തെളിയിച്ചു. അത്ര തന്നെ. അച്ഛൻ ഒരു ബാർബർ തൊഴിലാളിയായിരുന്നു. പിന്നെ ഒരു റോഡ് സൈഡിൽ ഒരു മാടം വെച്ച് കെട്ടിയിട്ട് അതിനകത്തായിരുന്നു താമസം. എവിടെ? പുറപ്പുഴയിൽ. ഇടുക്കിയില്ലല്ലോ ഇപ്പം. അന്ന് ഇടുക്കി, ആദ്യം ഇടുക്കി ജില്ല ഉണ്ടായിരുന്നില്ല, അതിനുശേഷം ഇടുക്കി ജില്ലയിലാണ് ഇപ്പോൾ. റോഡ് സൈഡിൽ ഒരു വീട് വെച്ച്. ആ, റോഡ് പുറമ്പോക്കാം. പിന്നെ അതിൻ്റെ കൂടെ തുച്ഛമായ ചെറിയ എന്തെങ്കിലും ആയിരിക്കും കിട്ടുക. പക്ഷേ കുടുംബത്തിനോട് അദ്ദേഹത്തിനും അത്രയൊന്നും വലിയ താല്പര്യമോ ശ്രദ്ധയൊന്നും ഉള്ള കൂട്ടത്തിലായിരുന്നില്ല. നിത്യം കള്ളു കുടിക്കുക വൈകുന്നേരം. പിന്നെ വീട്ടിലെ ആവശ്യത്തിന് അന്നൊക്കെ വളരെ പട്ടിണിയുടെ കാലം എന്ന് പറഞ്ഞാൽ അരിയൊന്നും കിട്ടാനേ ഇല്ലാതെ എനിക്ക് തന്നെ വേദന ഉണ്ടായ ബാല്യത്തിൻ്റെ വേദന, മറക്കാത്ത വേദനയുള്ള അനുഭവങ്ങൾ ഇന്നുമുണ്ട്. കാരണം റേഷനരി കാര്യം അന്ന് 75 പൈസ ഉള്ളു ഒരു കിലോയ്ക്ക്. 60 കൃത്യമായിട്ട് പറഞ്ഞാൽ 56 പൈസ ഗോതമ്പിനും. പക്ഷേ ഈ 75 പൈസ കൊടുത്താലും ഒരു അരി പച്ചരി, ഒട്ടപ്പച്ചരി, കല്ലും മണ്ണുകട്ടയും പുല്ലരി എന്ന് പറയുന്ന ഒരു സാധനം ഒരു തരത്തിലും തിരിയാത്തത്. ആ 1 കിലോ അരി ശനിയാഴ്ച വൈകിട്ട് കീറിയ മുണ്ടുമായിട്ട് തോളത്തിട്ട് അവിടെ പോയി നിന്ന് ചോദിച്ചിട്ട് അത് തരാതെ വിട്ട വേദനയുള്ള അനുഭവം പോലും ഉണ്ട്. അപ്പോൾ അങ്ങനെ കഞ്ഞിക്കില്ലാത്തത് കൊണ്ടാണ് കഴിക്കാതിരുന്നത്. പിന്നെ 15 പൈസ കൊടുത്ത 50 ഗ്രാം എണ്ണ കിട്ടും, വെളിച്ചെണ്ണ. അതും തലയെ പുരട്ടാൻ ആവശ്യത്തിനില്ല. അന്ന് സ്കൂളിൽ കൊണ്ടുപോയി എങ്ങനെയെങ്കിലും ചേർക്കും, ഏതെങ്കിലും ആരുടെയെങ്കിലും പഴയ പുസ്തകം വാങ്ങിത്തരും. അതല്ലാതെ പഠിക്കണം പഠിപ്പിക്കണം കുട്ടികളെ എന്നുള്ള അത്തരം ചിന്തയോ ശ്രദ്ധയോ ഒന്നും അച്ഛനില്ലായിരുന്നു. പഠിച്ചതൊക്കെ അത് അന്നത്തെ യഥാർത്ഥ റെഗുലറായിട്ടുള്ള പഠനം 8-ാം ക്ലാസ്സിൽ വെച്ച് നിർത്തി. 8-ാം ക്ലാസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഗ്രാമത്തിൽ പുറപ്പുഴ പഞ്ചായത്തിൽ അന്ന് UP സ്കൂളേ ഉണ്ടായിരുന്നുള്ളൂ. UP സ്കൂളിൽ പഠനം ഒരു തരത്തിലൊക്കെ കഴിഞ്ഞു. കഞ്ഞി കുടിക്കാതെയും ഇല്ലാതെയും പട്ടിണിയും വല്ലവരുടെ സദ്യയും ഒക്കെ ആയിട്ട്.
അത് കഴിഞ്ഞിട്ട് 3 കിലോമീറ്റർ വലിയ കയറ്റം കയറി 3 കിലോമീറ്ററിലധികം നടന്നു പോകണം. കരിങ്കുന്നം പഞ്ചായത്തിലാണ് ഈ ഹൈസ്കൂളുള്ളത്. അത് കല്ലെല്ലാം ഇട്ട റോഡ്. അപ്പം യാതൊന്നും കഴിക്കാനില്ല, അതെന്നാലും മറച്ചു വയ്ക്കാം. പക്ഷേ ഉടുക്കാൻ ഉള്ള 3 കൊല്ലം കഴിഞ്ഞ കീറിയ നിക്കറും ഷർട്ടും അതും ഒക്കെ മറക്കാത്ത അനുഭവങ്ങളാണ്. ഞാൻ 2 മാസം കണ്ടേ സ്കൂളിൽ പോയുള്ളൂ അന്ന്. അപ്പോഴീ പിന്നെ കുത്തിയ നിക്കറ് ഡ്രില്ലിന് കളിക്കാൻ കൊണ്ടുപോയപ്പോൾ പെട്ടെന്ന് ഊരി വിട്ടുപോയി പിന്നെ. അപ്പം ഈ നിക്കറ് താഴേക്ക് പോയി. അപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ ഞാനൊരു കഥാപാത്രമായിട്ട് മാറി. പിന്നെ നാണമായി. പിന്നെ അതുകൊണ്ട് തന്നെ ഭക്ഷണമെന്ന് പറഞ്ഞാൽ അന്ന് രാവിലെ 30 പൈസയ്ക്ക് ഗോതമ്പ് മേടിച്ച് അത് 1:30 ആകുമ്പോഴെങ്കിലും നടക്കാൻ തുടങ്ങിയാലേ 9:00 അവിടെ എത്തുള്ളൂ. ഇത് 8:30 പോലും ഈ 30 പൈസ കൈ കിട്ടിയല്ല ഗോതമ്പിന് 1/2 കിലോ വാങ്ങാൻ. പിന്നീട് ആ 1/2 കിലോ ഗോതമ്പ് വാങ്ങി വറുത്ത് കടലപ്പൊതി പോലെ കുമ്പിൾ കൂട്ടി അതിനുള്ളിലിട്ടിട്ട് മൂട് മുറിച്ചിട്ട് കൈ ഒരു കൈ പിടിക്കണം. എന്നിട്ട് ഉള്ള നിൽക്കുന്ന ഷർട്ട് ഇട്ടിട്ട് മൂട്ടി മുറിക്കണത് അതിൽ കൂടി വായിലേക്ക് ഇടാനാണ് നടക്കുന്ന വഴിക്ക്. അത് തിന്നുകൊണ്ട് വേണം പോകാൻ. ഉച്ചയ്ക്കത്തേക്കും ഭക്ഷണം ഇല്ല. പിന്നെ വൈകിട്ട് 5 മണിയോളാവും നടന്ന് വീണ്ടും 3.5 കിലോമീറ്റർ നടന്ന് വരാൻ. എന്നാൽ പോലും ഇപ്പം ഈ വസ്ത്രം പോലും ഇല്ല, കഞ്ഞിക്കും ഇല്ലാത്ത അവസ്ഥയിൽ എങ്ങനെ പഠനം തുടരും? അങ്ങനെ ആ പഠനം നിന്നുപോയി. ഈ ലൈബ്രറി ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് വായനയൊക്കെ തുടങ്ങി, പത്രങ്ങളൊക്കെ വായിക്കുക. അപ്പോൾ ഏതാണ്ട് 10-20 വയസ്സോളം എത്തി. അന്നേരമാണ് വീണ്ടും പഠിക്കണം. അവരൊക്കെ പ്രേരിപ്പിച്ചു, നല്ല കുറച്ച് സുഹൃത്തുക്കൾ വിദ്യാഭ്യാസമുള്ളവർ അങ്ങനെയൊക്കെ പ്രേരിപ്പിച്ചപ്പോഴാണ് വീണ്ടും പഠിക്കുന്നതും 10ാം ക്ലാസ് എഴുതുന്നതും. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കണമല്ലോ, സമയം ഇല്ലല്ലോ. അതാണ് മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ കറസ്പോണ്ടൻസ് കോഴ്സിനൊക്കെ BA-ക്കൊക്കെ നേരെ ചേർന്ന് ലൈബ്രറിയിലിരുന്ന് പഠിക്കും. ലൈബ്രറിയുടെ പേരെന്തായിരുന്നു? കൈരളി ഗ്രന്ഥശാല ആൻഡ് റീഡിംഗ് റൂം പുറപ്പെടുന്നായിരുന്നു. വായനയാണ് അറിവെന്നും അറിവില്ലാതെ ഈ ലോകത്ത് ജീവിക്കുക അസാധ്യമാണെന്നും മനസ്സിലായി. കാലം ഇങ്ങനെ കടന്നു. 84 ആ കോഴ്സ് ഏറെക്കുറെ കഴിഞ്ഞു. ഈ 84 എനിക്ക് വന്നിട്ട് അപകടം വരുന്നത്. ലൈബ്രറിയനായിട്ട് ജോലി കിട്ടുന്നത് ജോലി എന്ന് പറയാൻ പാടില്ല അത് ഒരു തരത്തിൽ പറഞ്ഞാൽ. കാരണം ഒരു ശമ്പളമൊന്നുമില്ല. അത് ഈ പുസ്തകവും വായനയോട് താല്പര്യമുള്ളവർ ഈ അങ്ങനെ ഒരു പോസ്റ്റ് എന്നല്ലാതെ, അത് വരുന്നവർക്ക് പുസ്തകങ്ങൾ എടുത്തു കൊടുക്കുക, തിരിച്ച് വരവയ്ക്കുക, അന്നിങ്ങനെയുള്ള പണിയേ ഉള്ളൂ. അതൊരു ശമ്പളമുള്ള ജോലി ആയിരുന്നില്ല. ആകെ 350 രൂപ ഗ്രാൻറ് കിട്ടുന്ന അതിൽ നിന്ന് ലൈബ്രറിയന് വേണമെങ്കിൽ 50 രൂപ എടുക്കുകയോ കൊടുക്കുകയോ ചെയ്യാം, പക്ഷെ അത് എടുക്കാൻ മാത്രമില്ല. കാഴ്ച നഷ്ടപ്പെട്ട ദിവസം, അന്നത്തെ ദിവസം രാവിലെ മുതൽ ആ ദിവസത്തിൽ വെളിച്ചമണഞ്ഞതുവരെയുള്ള നിമിഷങ്ങൾ എന്തായിരുന്നു? ഒരു ഡയറി കുറിപ്പ് പോലെ പറയണമെങ്കിൽ എന്നെ ഇത്തരത്തിൽ ആക്രമിക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ച സാഹചര്യം പറഞ്ഞാലേ അത് പൂർണ്ണമാവുള്ളൂ. ഈ പൊതുവെ രാഷ്ട്രീയ പാർട്ടികൾ, ഈ പഞ്ചായത്തുകൾ, സഹകരണ സംഘങ്ങൾ, അതുപോലെയുള്ള സ്ഥാപനങ്ങൾ പിടിച്ച് എടുത്ത് അവരുടെ കീഴിൽ അധികാരം നിലനിർത്തുന്ന ഒരു സ്വഭാവം എല്ലായിടത്തും തന്നെ ഉണ്ട്, ഞങ്ങളുടെ അവിടെയും ഉണ്ടായിരുന്നു. അപ്പോൾ പഞ്ചായത്തും സഹകരണ സംഘവും ഒക്കെ ഒരു പ്രത്യേക പാർട്ടി, ഞങ്ങളുടെ അവിടെ തന്നെയുള്ള ഒരു സംസ്ഥാന നേതാവുള്ള പാർട്ടി പിടിച്ച് എടുത്തിരുന്നു. അവസാനമാണ് ഈ ദരിദ്രമായിട്ടുള്ള വായനശാല ഒരു നല്ല ഒരു അധ്യാപകൻ അദ്ദേഹത്തിന് നന്മ തോന്നിയിട്ട് കളക്ട് ചെയ്ത പുസ്തകങ്ങളുമായിട്ട് യാതൊന്നും പ്രതീക്ഷിക്കാതെ ഒരു പ്രതിഫലേച്ഛയോടെ കൂടാതെ ജനങ്ങൾ വായനയുടെ ലോകത്തിലേക്ക് വരണം, അവർക്കത് കിട്ടാവുന്ന സാഹചര്യങ്ങൾ ഉപയോഗിക്കണം എന്ന നന്മ കൊണ്ട് തുടങ്ങി വെച്ചതാണ്. അപ്പോൾ ഞങ്ങളും അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു അല്ലെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ പൈസയോ അധികാരമോ അതിൻ്റെ ഒന്നും അവിടെ ആവശ്യമില്ല. അതത്ര ആവശ്യമുള്ള സംഭവം അല്ല എന്നുള്ളതുകൊണ്ട് ആ തരത്തിലുള്ള ഒരു പിടിച്ചെടുക്കലിനെ ഞങ്ങൾ സ്വാഭാവികമായിട്ട് എതിർത്തു. പക്ഷേ ഇത്രയും വലിയ ഒരു പ്രതികാരം ഞാൻ പ്രതീക്ഷിച്ചില്ല. തല്ല്, കുത്ത് അതുപോലെയുള്ള എന്തെങ്കിലും ഒക്കെ ഞാനും പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ലൈബ്രറി പൂട്ടുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ എൻ്റെ ശ്രദ്ധയ്ക്ക് അപ്പുറത്ത്, അല്ലെങ്കിൽ എൻ്റെ കണക്കുകൂട്ടലുകൾക്ക് അപ്പുറത്തായി പോയി സംഭവം. അന്ന് ഈ പറയുന്ന 1984 September 25 7 മണിക്ക് ഞാൻ താഴെ പോയി ലൈബ്രറി പൂട്ടി. തിരിഞ്ഞ്
ആദ്യത്തെ 6 സ്റ്റെപ്പിൽ 3 സ്റ്റെപ്പ് കയറി. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ എന്തോ തിളങ്ങി ഇങ്ങനെ വരുക. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റും കടയിൽ ലൈറ്റൊക്കെ അപ്പുറത്തുണ്ട്. ആ ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ ഇങ്ങനെ തിളങ്ങി വരുന്നത്. അപ്പം ഈ ഡൗൺ സ്റ്റെയറിൽ നിന്ന് കയറുമെന്ന് പറഞ്ഞില്ല. അപ്പം മുകളിലത്തെ വരാന്തയിൽ നിന്ന് അവിടെ തയ്യൽക്കടയിലൊക്കെ ഉള്ള ആളുകൾ കൈ കഴുകുന്ന പതിവൊക്കെ ഉണ്ട് അവിടെ ചോറിടുമ്പോഴൊക്കെ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വെള്ളമെടുത്ത് കൈ കഴുകുക, മുഖം കഴുകുക, അങ്ങനെ വല്ലതും ചെയ്തായിരിക്കും എന്ന് ചിന്തിക്കാനുള്ള സമയമേ കിട്ടിയുള്ളൂ. അപ്പോഴത്തേക്കും മുഖത്ത് പതിഞ്ഞു കഴിഞ്ഞു. പിന്നെ മുഖത്ത് പതിഞ്ഞു കഴിയും ഒരു എന്ത് വന്നു കൊള്ളുന്നത് പോലെ അന്ന് പെട്ടെന്ന് മനസ്സിലായില്ല. ഒന്നും അല്ല, വെള്ളമാണ് വന്ന് വീണത്. വെള്ളമായിട്ട് തിളങ്ങി വരുന്നത് ഞാൻ കണ്ടു. അതാണ് അവസാനത്തെ കാഴ്ച. ആ തിളങ്ങി വരുന്നത് കണ്ടു. പെട്ടെന്ന് തലക്കിട്ട് അടിയും കിട്ടി. അപ്പം എനിക്ക് സംഘട്ടനമാണ് എന്നെ അടിച്ച് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് ജീപ്പിൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു 105 ദിവസം കിടന്നു. എന്നിട്ട് ഡോക്ടർ തന്നെ എൻ്റെ കേക്കൽ പറയുക, കില്ലിങ് ഈസ് മോർ ഗുഡ് എന്ന്. അത് കേൾക്കേണ്ടി വന്നു. അപ്പം തന്നെ എനിക്ക് എൻ്റെ കണ്ടീഷൻ മനസ്സിലായി. കണ്ണിൻ്റെ കാഴ്ച എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു. ജീവിതത്തിൻ്റെ പകുതിയോളം കാലം കാഴ്ചയുണ്ടായിരുന്ന മോഹനൻ മറ്റൊരു പകുതിയുടെ തുടക്കത്തിൽ വച്ച് അങ്ങനെ അന്ധനായി. ജീവിതത്തിൻ്റെ കറണ്ട് ഇടയ്ക്ക് വെച്ച് പോയവനെ പോലെ അയാൾ പരിഭ്രമിച്ചപ്പോൾ ജന്മനാ അന്ധയായതിൻ്റെ എക്സ്പീരിയൻസുമായി പാലക്കാട്ടെ തങ്കമണി മോഹൻ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അവർക്ക് ഒരു മകൾ ഡിമോട്ടി. ഇരുവരെയും വഴികാട്ടേണ്ടവൾ. ബുദ്ധിമാന്ദ്യത്തിൻ്റെ വേഗക്കുറവിൽ അവളാകട്ടെ കാഴ്ചയില്ലാത്തവരെക്കാൾ ഇടറി സഞ്ചരിക്കുന്നു. നിസ്സഹായാവസ്ഥയാണ് ഏറ്റവും വലിയ സങ്കടം. കാരണം ഞങ്ങൾക്ക് ഇന്ന് നോക്കുമ്പം പരസ്പര ആശ്രയത്തിൽ ഇങ്ങേയറ്റം, പരസ്പരം ആശ്രയിച്ചാൽ പോലും ഭിക്ഷയെടുക്കാൻ പോലും നിർവാഹമില്ലാത്ത തരത്തിൽ രോഗം കൊണ്ട് അധപ്പതിച്ചു പോയി. ഒന്നുമില്ലായ്മയിൽ നിന്ന് വലിയ സ്ഥാനങ്ങളിൽ എത്തിച്ചേർന്ന പലരെ പറ്റി നമ്മൾ ഉദാഹരണം പറയാറുണ്ട് അല്ലേ. ഉദാഹരണത്തിന് എബ്രഹാം ലിങ്കൺ. എബ്രഹാം ലിങ്കണിൻ്റെ അമ്മ കൊച്ചിൽ തന്നെ മരിച്ചുപോയി. ഒരു കാട്ടിൽ എന്ന് പറഞ്ഞാൽ മുളന്തടിയോ എന്തൊക്കെ തടിയൊക്കെ വെച്ചിട്ട് ഒരു കൂരപ്പൊരിയിൽ മണ്ണെണ്ണ വിളക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കായൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ് അമ്മ അക്ഷരം മാത്രമേ പഠിപ്പിച്ചിരുന്നുള്ളൂ അല്ലേ. എന്നിട്ട് ബാക്കി അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് അദ്ദേഹം വായിച്ച് പഠിച്ച് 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 കഠിനാധ്വാനം ചെയ്തതിനിടയിലൂടെയും പഠിച്ച് പഠിച്ച് വളർന്ന് ആ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ അധികാര സ്ഥാനത്ത് എത്തിച്ചേർന്നു. നമ്മൾ ആ കഥ പറയാറുണ്ട്. സ്വന്തമായി വീടില്ലാതെ കോതമംഗലത്തെ അകന്നൊരു ബന്ധുവിൻ്റെ ഈ വീട്ടിൽ ഇരുളിനും മകളുടെ ബുദ്ധിമാന്ദ്യത്തിനും ഇടയിൽ ഇടറി ജീവിക്കുകയായിരുന്നു ഇവർ. ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ പ്രവർത്തകർ ഒരു ലൈബ്രറിയുടെ ഭരണം പിടിച്ചെടുക്കുന്നതിനു വേണ്ടി ആസിഡൊഴിച്ച് അന്ധനാക്കിയ മോഹനൻ എന്ന ഈ മനുഷ്യനും കുടുംബത്തിനും താമസിക്കാൻ 5 വർഷം മുമ്പ് അന്നത്തെ എറണാകുളം ജില്ലാ കളക്ടർ എം ബീന 5 സെന്റ് സ്ഥലം നൽകാൻ തീരുമാനിച്ചു. പക്ഷേ ഈ നിമിഷം വരെയും കോതമംഗലം നഗരസഭ ആ തീരുമാനം നടപ്പാക്കിയില്ല. ആ ഭൂമിയിലെ റിയൽ എസ്റ്റേറ്റ് സാധ്യതകൾ മനസ്സിൽ കണ്ട് മറ്റു ചിലർ അതിന് തടസ്സം നിന്നുകൊണ്ടേയിരിക്കുന്നു. ഏകദേശം 4 വർഷം മുമ്പാണ് അദ്ദേഹത്തിന് ഭൂമി നൽകണമെന്ന് കളക്ടറുടെ ഓർഡർ ഉണ്ടായത്. പക്ഷേ അത് ലഭിക്കാതെ വരികയും ചെയ്തപ്പോൾ പലരുടെയും മോഹൻ്റെ ഉൾപ്പെടെ ഉള്ളവരുടെ അപേക്ഷ വീണ്ടും വീണ്ടും പരിഗണിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും അത് കളക്ടറേറ്റിലേക്ക് ചെല്ലുകയാണുണ്ടായത്. അപ്പോഴൊക്കെ ഇവിടെ ഭൂമി പതിവ് കമ്മിറ്റി ഉണ്ട്, ലാൻഡ് അസൈൻമെൻറ്റ് കമ്മിറ്റി. അവരിത് എങ്ങനെ കൊടുക്കാതിരിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ആലോചിച്ചത്. മോഹനന്റെ ഈ ജീവിതത്തെ കൂടുതൽ നേരം നോക്കിയിരിക്കാൻ കഴിയാത്ത അദ്ദേഹത്തിൻ്റെ മുഖത്തെ ക്യാമറയിലേക്ക് 3 മണിക്കൂർ പകർത്തി ഞങ്ങൾ തിരിച്ചു പോന്നു. 3 ആഴ്ച മുമ്പ് മോഹനന്റെ ഈ ജീവിതം 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള കാഴ്ചപ്പതിപ്പാക്കി എഡിറ്റ് ചെയ്യാൻ എഡിറ്റ് ടേബിളിലിരുന്നപ്പോൾ ഞങ്ങളുടെ ചിത്രസംയോജകൻ ശരത് കണ്ണൂർ പറഞ്ഞു, സാർ ഈ മുഖം തുടർച്ചയായി ചാനലിൽ കാണിച്ചാൽ പ്രേക്ഷകർ ചാനൽ മാറ്റില്ലേ എന്ന്. മാറ്റുമോ ഞാൻ ചോദിച്ചു. മാറ്റും. ഞങ്ങൾ പിന്തിരിഞ്ഞു. ആ ആഴ്ച കാഴ്ചപ്പതിപ്പ് മറ്റൊരു എപ്പിസോഡ് തയ്യാറാക്കി. ഇടയ്ക്ക് മോഹനൻ ഫോണിൽ വിളിച്ച് ചോദിക്കും, എപ്പോഴാണ് തന്നെക്കുറിച്ച് കാഴ്ചപ്പതിപ്പിൽ കാണിക്കുക എന്ന്.
കാണിച്ചാൽ ചിലപ്പോൾ സർക്കാർ തരാമെന്നേറ്റ 5 സെന്റ് ഭൂമി എളുപ്പം കിട്ടിയേക്കുമെന്നും മോഹൻ പറഞ്ഞു. സാവകാശം സംപ്രേഷണം ചെയ്യാമെന്ന് പറഞ്ഞ് പിന്നെയും ഞങ്ങൾ മറ്റ് ചില കാഴ്ചകളിലേക്ക് യാത്രകൾ പോയി. ഒരിക്കൽ കൂടി മോഹനൻ വിളിച്ചു. അധികം വൈകാതെ സംപ്രേഷണം ചെയ്യാമെന്ന് ഞങ്ങൾ പറഞ്ഞു. അതിൻ്റെ പിറ്റേന്ന് മാർച്ച് 15 രാത്രി ഹൃദയാഘാതം മൂലം മോഹനൻ മരിച്ചു. മോഹനന്റെ മരണത്തിന് ശേഷം ഇപ്പോൾ മാത്രം അദ്ദേഹത്തിന്റെ ജീവിതം വെളിച്ചം കാണുന്നു. മോഹനന് നൽകാമെന്ന് സർക്കാർ ഉറപ്പു നൽകിയ ഭൂമി ഇനി അദ്ദേഹത്തിന്റെ ജന്മനാ അന്ധയായ ഭാര്യയ്ക്കും ബുദ്ധിമാന്ദ്യമുള്ള മകൾക്കും കിട്ടുമോ? മനുഷ്യരെക്കാൾ വില മണ്ണിന് കിട്ടുന്ന കാലത്ത് അന്ധനാക്കപ്പെട്ട് മരിച്ച ഒരു ലൈബ്രറിയന്റെ കാഴ്ചയില്ലാത്ത ഭാര്യയ്ക്കും ബുദ്ധിവൈകല്യമുള്ള മകൾക്കും കണ്ണായ സ്ഥലത്തെ സർക്കാർ മണ്ണ് കൊടുക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമാവില്ല. കാഴ്ചയുള്ളവരെ പോലും ഭരണകൂടവും ചുവപ്പ് നാടകളും ഇരുട്ടിൽ കളിപ്പിക്കുമ്പോൾ കാഴ്ചയില്ലാത്ത ഈ ഭാര്യയ്ക്കും അവരുടെ മകൾക്കും ഇനിയും എത്ര അളവ് അവഗണനയുടെ ഇരുട്ടിൽ കഴിയേണ്ടി വരും? അതിനപ്പുറം ആളുകൾ ചാനൽ മാറ്റുമോ എന്ന ഉത്കണ്ഠയുടെ പേരിൽ അന്ധനായ ഒരു ലൈബ്രറിയന്റെ ജീവിതത്തിൽ നിന്ന് 3 ആഴ്ച അർത്ഥഗർഭമായി മാറി നിന്നതിൻ്റെ കുറ്റബോധത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും ദൃശ്യപരമായ ഒരു ബലിതർപ്പണമാണോ ഈ എപ്പിസോഡ്? പിരിഞ്ഞു പോരുമ്പോൾ മോഹനൻ്റെ കണ്ണടയുടെ പ്രതിഫലനത്തിൽ ഞങ്ങളുടെ തിരിഞ്ഞു നടത്തം തെളിഞ്ഞു കണ്ടിരുന്നു. ഇപ്പോൾ ഞങ്ങൾ അത് ഒന്നുകൂടി തെളിഞ്ഞു കാണുന്നു. നമ്മളെല്ലാവരുടെയും തിരിഞ്ഞു നടത്തം മാനവികമായ എല്ലാ കാരുണ്യങ്ങളിൽ നിന്നും ദയയിൽ നിന്നും പശ്ചാത്താപമില്ലാതെയുള്ള തിരിഞ്ഞു നടത്തം ലജ്ജയില്ലാതെ.